Intelligence. Intelligence is the ability to acquire and apply knowledge. It is derived from intelligere, the Latin word. It means understand. ഇൻ്റലിജൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോളജ് അക്വയർ ചെയ്യാനും അതുപോലെ നമ്മുടെ കയ്യിലുള്ള നോളജ് അപ്ലൈ ചെയ്യാനുമുള്ള ഒരു എബിലിറ്റീനെയാണ് ഇൻ്റലിജൻസ് പറയുന്നത്. തോണ്ടി കൊടുത്തിട്ടുള്ള ഒരു ഇൻ്റലിജൻസിൻ്റെ ഡെഫിനേഷൻ one's capacity to deal effectively with situations. ജീൻ പിയാഷൻ്റെ ഒരു ഡെഫിനേഷൻ പറയുന്നത് ഇൻ്റലിജൻസ് ഈസ് എബിലിറ്റി ടു അഡാപ്റ്റ് വൺസ് സറൗണ്ടിങ്സ്. പലരും പല ഡെഫിനേഷൻസാണ് ഇൻ്റലിജൻസിന് കൊടുത്തിട്ടുള്ളത്. ഡേവിഡ് വെഷ്ലർ കൊടുത്തിട്ടുള്ള ഒരു ഡെഫിനേഷൻ എന്ന് പറയുന്നത് ദ ഗ്ലോബൽ കപ്പാസിറ്റി ടു തിങ്ക് റാഷണലി, ആക്ട് പേർപ്പസ്ഫുള്ളി ആൻഡ് ഡീൽ എഫക്റ്റീവ്ലി വിത്ത് ദ എൻവിറോൺമെൻറ്റ്. ഈ പല ഡെഫിനേഷൻസിൻ്റെയും കണ്ടൻസ് ഒന്ന് തന്നെയാണ്. ഇൻ്റലിജൻസ് ഈസ് മെൻ്റൽ ക്യാപ്പബിലിറ്റി. എല്ലാ ഡെഫിനേഷൻസിൽ നിന്നും കിട്ടുന്ന ഒരു കാര്യമാണ് ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് ഒരു മെൻ്റൽ ക്യാപ്പബിലിറ്റിയാണ് എന്നുള്ളത്. ഈ മെൻ്റൽ ക്യാപ്പബിലിറ്റി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇറ്റ് ഇൻക്ലൂഡ്സ് എബിലിറ്റി ടു റീസൺ, എബിലിറ്റി ടു പ്ലാൻ, എബിലിറ്റി ടു സോൾവ് പ്രോബ്ലംസ്, തിങ്ക് അബ്സ്ട്രാക്ട്ലി, കോംപ്രഹെൻഡ് കോംപ്ലക്സ് ഐഡിയാസ്, ലേൺ ക്വിക്ക്ലി ആൻഡ് ടു ലേൺ ഫ്രം എക്സ്പീരിയൻസസ്. ഇതൊക്കെയാണ് ഇൻ്റലിജൻസ് എന്നുള്ളതിൻ്റെ അണ്ടറിൽ വരുന്ന കാര്യങ്ങൾ. അതായത് ഇൻ്റലിജൻസിൻ്റെ ആ ഒരു മെൻ്റൽ ക്യാപ്പബിലിറ്റി എന്ന് പറയുന്നത്. നേച്ചർ ഓഫ് ഇൻ്റലിജൻസ്. ഇൻ്റലിജൻസ് ഈസ് നോട്ട് അക്വയർഡ് ആഫ്റ്റർ സസ്റ്റൈൻഡ് ലേബർ. അതായത് ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് നമുക്ക് അക്വയർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. ഇറ്റ് ഈസ് എ ഗിഫ്റ്റ് ഫ്രം നേച്ചർ. ഇൻ്റലിജൻസ് ഈസ് നോട്ട് മെമ്മറി. അതുപോലെ പിന്നെ പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ ഇൻ്റലിജൻസ് മെമ്മറി അല്ല. അത് രണ്ടും എന്താണ്? രണ്ടാണ്. അതായത് ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക് മെമ്മറി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക് പുവർ മെമ്മറിയൊക്കെ ആയിരിക്കും. ഓക്കെ, രണ്ടും രണ്ടാണ്. പിന്നെ പറയുന്നത് ഇൻ്റലിജൻസ് ഈസ് നോട്ട് എ സ്കിൽ അക്വയർ ആഫ്റ്റർ പ്ലാൻഡ് പ്രാക്ടീസ്. അതായത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് അക്വയർ ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു സ്കില്ലല്ല ഇൻ്റലിജൻസ്. നമ്മൾ ഫസ്റ്റ് പറഞ്ഞ അതേ ഒരു പോയിൻ്റ് തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഇൻ്റലിജൻസ് ഈസ് നോട്ട് എ ഗ്യാരൻറ്റി ഓഫ് ഗുഡ് ബിഹേവിയർ. അതായത് ഒരു ഗുഡ് ബിഹേവിയറിന് ഇൻ്റലിജൻസ് ഗ്യാരൻറ്റി ചെയ്യുന്നില്ല. ദാറ്റ് മീൻസ് ഒരാൾക്ക് ഇൻ്റലിജൻസ് ഉണ്ടെങ്കിൽ അയാളുടെ ബിഹേവിയർ ഗുഡ് ആയിരിക്കും എന്നുള്ളതൊന്നുമില്ല. അത് രണ്ടും തമ്മിൽ കണക്ഷനൊന്നുമില്ല. ദെൻ ടു അണ്ടർസ്റ്റാൻഡ് നേച്ചർ ഓഫ് ഇൻ്റലിജൻസ്, ഇ.എൽ. തോണ്ടൈക്ക് ആൻഡ് ഗാരറ്റ് ക്ലാസിഫൈഡ് ഇൻ്റലിജൻസ്. അവർ ഇൻ്റലിജൻസിനെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് വണ്ണാണ് കോൺക്രീറ്റ് ഇൻ്റലിജൻസ്. That is the ability of an individual to comprehend actual situations and to react to them adequately. അതായത് ഇതിൽ വരുന്നത് സിറ്റുവേഷൻ അനുസരിച്ചിട്ട് നമ്മളുടെ നോളജ് അവിടെ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് കോൺക്രീറ്റ് ഇൻ്റലിജൻസിൽ വരുന്നത്. അപ്പം ഇങ്ങനത്തെ ഇൻ്റലിജൻസ് അപ്ലിക്കബിൾ ആയിട്ടുള്ളത് ഹാൻഡ്ലിങ് കോൺക്രീറ്റ് ഒബ്ജക്ട്സ് ഹാൻഡിൽ ചെയ്യുന്നവരാണ്. ഫോർ എക്സാമ്പിൾ എഞ്ചിനീയേഴ്സ്, മെക്കാനിക്സ് ആൻഡ് ആർക്കിടെക്ട്സ്. ഇപ്പോൾ എഞ്ചിനീയേഴ്സിൻ്റെ കേസിലൊക്കെ എടുക്കുകയാണെങ്കിൽ അവർക്കൊരു പ്ലോട്ട് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പ്ലോട്ടിന് അനുയോജ്യമായിട്ടുള്ള രീതിയിലായിരിക്കും അവർ പ്ലാൻ ചെയ്യുന്നത്. അപ്പം ആ ഒരു പ്ലോട്ട് എന്നുള്ളതാണ് അവരുടെ സിറ്റുവേഷൻ. അതിനനുസരിച്ചിട്ട് അവരുടെ നോളജ് അപ്ലൈ ചെയ്യേണ്ടി. നെക്സ്റ്റ് ക്ലാസിഫിക്കേഷൻ വരുന്നത് അബ്സ്ട്രാക്റ്റ് ഇൻ്റലിജൻസ് ആണ്. ദാറ്റ് ഈസ് ദ എബിലിറ്റി ടു റെസ്പോണ്ട് വേർഡ്സ്, നമ്പേഴ്സ് ആൻഡ് സിമ്പിൾസ്. അതായത് അബ്സ്ട്രാക്റ്റ് ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വേർഡ്സ്, നമ്പേഴ്സ്, സിമ്പിൾസ് അതിനോടൊക്കെ റെസ്പോണ്ട് ചെയ്യാനുള്ള എബിലിറ്റിയാണ്. അപ്പം ഇതൊക്കെ നമ്മൾ ഓർഡിനറി അക്കാദമിക്കിൽ അതായത് സ്കൂളുകളിലൊക്കെ ആവശ്യമുള്ള ഒരു സംഗതിയാണ് അബ്സ്ട്രാക്റ്റ് ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്. ഗുഡ് ടീച്ചേഴ്സ്, ലോയേഴ്സ്, ഡോക്ടേഴ്സ് ഇവരൊക്കെ അബ്സ്ട്രാക്റ്റ് ഇൻ്റലിജൻസിൽ വരുന്നതാണ്. കാരണം അവരൊക്കെയാണ് കൂടുതലായിട്ട് സിമ്പിൾസ്, നമ്പേഴ്സ്, വേർഡ്സൊക്കെ യൂസ് ചെയ്യുന്നവർ. അടുത്തതാണ് സോഷ്യൽ ഇൻ്റലിജൻസ്. ദ എബിലിറ്റി ഓഫ് ആൻ ഇൻഡിവിജ്വൽ ടു റിയാക്ട് ടു സോഷ്യൽ സിറ്റുവേഷൻസ് ഓഫ് ഡെയിലി ലൈഫ്.
അതായത് സോഷ്യൽ സിറ്റുവേഷനുമായിട്ട് റിയാക്ട് ചെയ്യാൻ പറ്റുള്ള എബിലിറ്റിയാണ് സോഷ്യൽ ഇൻ്റലിജൻസിൽ വരുന്നത്. Adequate adjustment in social situation is the index of social intelligence. Persons having this type of intelligence know the art of winning friends and influence them. അതായത് സോഷ്യൽ ഇൻ്റലിജൻസ് ഉള്ളവർ അവർ ഫ്രണ്ട്സിൻ്റെ അടുക്കൊക്കെ അവർക്ക് സംസാരിക്കാനുള്ളൊരു എബിലിറ്റി, അതുപോലെ മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ളൊരു എബിലിറ്റിയൊക്കെ ഉണ്ടാകും. അതായത് സോഷ്യലി ആയിട്ടുള്ള എബിലിറ്റീസ്. അപ്പം ഫോർ എക്സാമ്പിൾ ലീഡേഴ്സ്, മിനിസ്റ്റേഴ്സ്, ഇവരൊക്കെ സോഷ്യൽ ഇൻ്റലിജൻസ് ഉള്ളതിൻ്റെ ഒരു എക്സാമ്പിളാണ്. ഇതൊക്കെയാണ് ക്ലാസിഫിക്കേഷൻസ്. ദെൻ ഫ്രം ദീസ് nature of intelligence is ability for adjustment to environment, ability to perceive relationship between various objects and methods, ability to solve problems, ability to think independently, ability to learn maximum in minimum period of time, ability to benefit from one's own experience and the experience of others. ഇതൊക്കെയാണ് മൊത്തത്തിൽ ഈ 3 ക്ലാസിഫിക്കേഷൻസിൽ നിന്നും കിട്ടുന്ന നേച്ചർ ഓഫ് ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്. ദെൻ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് ഇസ് ആൻ ഇൻബോൺ എബിലിറ്റി ഓഫ് ആൻ ഇൻഡിവിജ്വലിൻ്റെ ഇൻബോൺ എബിലിറ്റിയാണ്. ആൻഡ് ദ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ഇൻ്റലിജൻസ് ഈസ് നോട്ട് ഈക്വൽ എമംഗ് ആൾ ഹ്യൂമൻ ബീങ്സ്. അതായത് എല്ലാവർക്കും ഒരുപോലെയല്ല ഇൻ്റലിജൻസ് ഉള്ളത്, അവിടെ ഇൻഡിവിജ്വൽ ഡിഫറൻസ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇൻ്റലിജൻസിലും അതുപോലെ നേച്ചർ ഓഫ് ഇൻ്റലിജൻസിൻ്റെ അണ്ടറിലുമായിട്ട് വരുന്നത്.